नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय नमः। शिल प्रभुपाद की जय गुरुराज की जय। निताय गौर हरे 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 कृष्ण। मदेग बंधु मत्संगिन मद्गुरो मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराय श्रीमद्भागवतम की जय। श्रीमद्भागवतम पंचमस्कंदम ഒന്നാം അധ്യായം ശ്ലോകം 15. नमो भगवते वासुदेवाय। ईशाभिसृष्टं प्रविरन्महेङ्गा दुःखं सुखं वा गुणकर्म संगात् आस्ताय तत्तत् यदयुक्तनादा सुष्मदान्ता इव नीयमाना। ईशाभिसृष्टं ह्यविरन्महेङ्गा दुःखं सुखं वा गुणकर्म संगात् आस्ताय तत्तत् यदयुक्तनादा सशुष्मदान्ता इव नीयमानः। നമുക്കെല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാവിസൃഷ്ടം ഹ്യവരന്മഹേംഗാ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തത് യദയുക്തനാദാ കുറച്ച് ഉയർത്തി വെക്കണം. ലാസ്റ്റ് ലൈൻ ഈശാവിസൃഷ്ടം ഹ്യവരന്മഹേംഗാ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തത് യദയുക്തനാദാസ് ചക്ഷുഷ്മദാന്താ ഇവ നീയമാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം
ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയും ദനാഥ ചക്ഷുഷ്മതാന്തായിവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. മാലതി ശ്യാമതി ദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് അസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ധാ ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മോനിഷ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം യവരും മഹീംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരന്തു മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മാവമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗഃ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സിംഗ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരുന്ദമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പങ്കജാക്ഷി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാവിസൃഷ്ടം ഹ്യവരുംഗമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തദയുക്തനാദ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനാണ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതി വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരന്തമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരുന്ദമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് സ്ഥായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പരശുരാം മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തദ്യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി ചൊല്ലുക.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹൃപരുത്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാത് ആസ്തായ തത്തത് യഥയുക്തനാദ ചക്ഷുഷ്മതാന്ധാ ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിശ്രേഷ്ഠം ഹവരുന്ധമഹേങ്ക ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തദ്യതയുക്തനാഥ ചക്ഷുഷ്മദാന്ധാ ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തത് യഥയുക്തനാദ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുത്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തത് യഥയുക്തനാദ ചക്ഷുഷ്മതാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തദ്യതയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തദ്യതയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘ ആസ്ഥായ തത്ത യഥയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിശിഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തദ്യതയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തത് യഥയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തത് യഥയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്ധമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തദ്യതയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. ഹരേ കൃഷ്ണ.
പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹൃവരുന്ദമഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സുഷ്മദാന്താ യമനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിശിഷ്ടം ഹെവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്തായ തത്തത് യദയുക്തനാഥ ചക്ഷുസ്മതാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്തായ തത്തത് യദയുക്തനാദ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. തേജാജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗഃ ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഘാത് ആസ്ഥായ തത്തത് യദയുക്തനാഥ ചക്ഷുഷ്മദാന്ത ഇവ നീയമാനാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം ഭാഗം. പ്രധാന പദാർത്ഥം ഈശ അഭിസൃഷ്ടം സൃഷ്ടിക്കപ്പെട്ടതോ അല്ലെങ്കിൽ ഭഗവാനാൽ നൽകപ്പെട്ടതോ. ഈ തീർച്ചയായും അവരുന്മഹേ നമ്മൾ സ്വീകരിക്കണം. അങ്ക എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത ദുഃഖം സുഖം സന്തോഷം വാ അല്ലെങ്കിൽ ഗുണകർമ്മ യോഗ്യതയാലും കർമ്മത്താലും സംഘാത് സംസർഗത്താൽ ആസ്ഥായ സ്ഥിതി ചെയ്യുക തത് ആ അവസ്ഥ ഏത് ശരീരം അയുക്ത അദ്ദേഹം നൽകി നാഥ പരമോന്നതനായ ഭഗവാൻ ചക്ഷുഷ്മത കണ്ണുകളുള്ള വ്യക്തിയാൽ അന്ധന്മാർ ഇവ പോലെ നിയമാനഹ നയിക്കപ്പെടുക. എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന ഗുണങ്ങളോടുള്ള നമ്മുടെ സംസർഗത്തിനനുസരിച്ച് പരമദിവോത്ത് പുരുഷനായ ഭഗവാൻ നമുക്ക് നമ്മുടെ ശരീരവും സുഖദുഃഖങ്ങളും നൽകുന്നു. അതിനാൽ ഒരുവൻ അവന്റെ യഥാർത്ഥ സ്ഥിതിയിൽ തുടരുകയും പരമദിവോത്ത് പുരുഷനായ ഭഗവാനാൽ നയിക്കപ്പെടുകയും വേണം. അന്ധനായ ഒരാൾ എല്ലാം കാണാൻ കണ്ണുകളുള്ള ഒരു വ്യക്തിയാൽ നയിക്കപ്പെടുന്നത് പോലെ ഭൗതികാർത്ഥത്തിൽ ഒരുവനെ അവന്റെ പ്രത്യേക ശരീരത്തിൻ്റെതു മാത്രമായ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒഴിവാക്കാനാവില്ല. ഈ ലോകത്തിൽ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ശരീരരൂപങ്ങളുണ്ട്. അവ ഓരോന്നും ഒരു നിശ്ചിത അളവ് സന്തോഷവും ദുഃഖവും ആസ്വദിക്കുവാനും സഹിക്കാനും വിധിക്കപ്പെട്ടിരിക്കും. ഈ വിധി നമ്മളാൽ മാറ്റാനാവില്ല. എന്തുകൊണ്ടെന്നാൽ ആരുടെ തീരുമാനപ്രകാരമാണോ നാം ഈ ശരീരം സ്വീകരിച്ചത് അതേ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞയാലാണ് നമുക്ക് സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നതും. പരമോന്നതനായ ഭഗവാന്റെ കൽപ്പന ഒഴിവാക്കാൻ നമുക്കാവാത്തതിനാൽ നാം അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പിന്തുടരണം. അന്ധൻ കാഴ്ചയുള്ളവനാൽ നയിക്കപ്പെടുന്നത് പോലെ ഏത് സാഹചര്യത്തിലും പരമോന്നതനായ ഭഗവാനാൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ തുടരുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നതായാൽ നാം പരിപൂർണരാകും. പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പിന്തുടരുകയാണ് ജീവിതത്തിന്റെ പ്രധാന ലക്ഷ്യം. അത്തരം നിർദ്ദേശങ്ങളാണ് ഒരുവന്റെ ധർമ്മം അഥവാ തൊഴിൽപരമായ കർത്തവ്യം രൂപപ്പെടുത്തുന്നത്. ഭഗവത്ഗീതയിൽ അതിനാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജഃ. മറ്റെല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എനിക്ക് സമർപ്പിതനാവുകയും എന്നെ പിന്തുടരുകയും ചെയ്യുക. ഭഗവത്ഗീത 18:66. പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ഈ സമർപ്പണം ഏതെങ്കിലും പ്രത്യേക ജാതിയെയോ വിശ്വാസ പ്രമാണത്തെയോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഒരു ബ്രാഹ്മണന് ഭഗവാനെ ആകാവുന്നത് പോലെ തന്നെ ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും
സമർപ്പിതരാകാം. ആർക്കും ഈ പ്രക്രിയ സ്വീകരിക്കുക. ഈ ശ്ലോകത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ചക്ഷുഷ്മദാന്ത ഇവനീയമാനഃ, അന്ധൻ കാഴ്ചയുള്ളവനെ അനുഗമിക്കുന്നത് പോലെ ഒരുവൻ ഭഗവാനെ പിന്തുടരണം. പരമദിവ്യോത്തപുരുഷനായ ഭഗവാൻ വേദങ്ങളിലും ഭഗവത്ഗീതയിലും നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ അനുസരിച്ച് നാം അദ്ദേഹത്തെ അനുധാവനം ചെയ്യുന്ന പക്ഷം നമ്മുടെ ജീവിതങ്ങൾ വിജയകരമാവും. ഭഗവാൻ അതിനാൽ പറയുന്നു, മന്മനാഭവമദ്ഭക്തോ മത്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യന്തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ കുറിച്ച് ചിന്തിക്കുകയും എന്റെ ഭക്തനാവുകയും എനിക്ക് ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക. അപ്പോൾ നീ തീർച്ചയായും ഭവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് വരും. നീ എന്റെ ഏറ്റവും ഉറ്റമിത്രമായത് കൊണ്ടാണ് ഞാൻ ഈ വാഗ്ദാനം നൽകുന്നത്. ഭഗവത്ഗീത 18:65 പറയും. ഇതേ ശ്ലോകം തന്നെ നമ്മൾ 9:34 പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ വളരെ രാജവിദ്യ, രാജഗുഹ്യം എന്നുള്ള ആ പരമരഹസ്യമായിട്ടുള്ള കാര്യമാണ് ഭഗവാൻ പറഞ്ഞത്. ഈ ഉപദേശം എല്ലാവർക്കും ഉള്ളതാണ്. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും ആരായാലും ജീവിതത്തിന്റെ ഏതു വിഭാഗത്തിലുള്ള ആളായാലും പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന ഒരുവന്റെ ജീവിതം വിജയകരമാകും. പ്രവേദം എന്താ പറയുന്നത്? ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് അല്ലെ. അർജുനൻ നമ്മളെ പോലുള്ള ബദ്ധജീവാത്മാവല്ല അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഭഗവാന്റെ യോഗമായ ശക്തി അർജുനനെ വിഷാദവാനാക്കുകയുണ്ടായി. അർജുനൻ ഭഗവാന്റെ നിത്യലീലയിലുള്ള വിശാഖ സഖിയ, രാധാകൃഷ്ണന്മാർക്ക് സേവനം ചെയ്യുന്ന അഷ്ടസഖിമാരിൽ പ്രധാനിയായിട്ടുള്ള ലളിതാ വിശാഖമാരിൽ വിശാഖ സഖിയാണ് അർജുനൻ. ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് അർജുനായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാവല്ല ഭഗവാന്റെ ഉപദേശങ്ങൾ നൽകുന്നത്. എന്താ പറയുന്നത്? അർജുനനിലൂടെ നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ തന്നിട്ടുള്ളത്, ഭഗവാന്റെ ഉപദേശങ്ങൾ നൽകി അല്ലെ. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുവാനും ഭഗവാന്റെ ഭക്തനാവാനും ഭഗവാനെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കാനും പറയുന്നു. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാം. എല്ലാവർക്കും അല്ലെ, എല്ലാവർക്കും ഉള്ളതാണ്. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും ആരായാലും ജീവിതത്തിന്റെ ഏത് വിഭാഗത്തിലുള്ള ആളായാലും പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ ശരണം പ്രാപിക്കുകയും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്ന ഒരുവന്റെ ജീവിതം വിജയകരമാകും. മുൻ ശ്ലോകത്തിൽ കാളവണ്ടിക്കാരന്റെ നിർദ്ദേശം പാലിച്ച് നീങ്ങുന്ന കാളകളുടെ ദൃഷ്ടാന്തം പറയുകയുണ്ടായി. കാളവണ്ടിക്കാരനെ പരിപൂർണമായി ശരണം പ്രാപിച്ചതായതുകൊണ്ട് അവൻ അവയുടെ വിശപ്പും ക്ഷീണവും അറിഞ്ഞ് നിർത്തേണ്ടിടത്ത് നിർത്തി അവയ്ക്ക് വേണ്ടത്ര തീറ്റ നൽകും. അതുപോലെ നാം പരമദിവ്യോത്തപുരുഷനായ ഭഗവാനിൽ പരിപൂർണമായി ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ സുഖം കാംക്ഷിക്കുകയോ ദുഃഖത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയോ ചെയ്യാതെ ഭഗവാനാൽ നമുക്ക് അനുവദിക്കപ്പെട്ടുള്ള അവസ്ഥയിൽ നാം സംതൃപ്തരാകും. നാം ഭക്തിയുത സേവന പാത പിന്തുടരുകയും സുഖത്തിലോ ദുഃഖത്തിലോ അസംതൃപ്തരാകാതിരിക്കുകയും വേണം. ഭൗതിക ഗുണങ്ങളായ തമസിലും രജസിലുമുള്ള 84 ലക്ഷം ജീവിവർഗങ്ങൾക്കും പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് അറിയാനുള്ള കഴിവില്ല. പക്ഷേ മനുഷ്യജീവികൾക്ക് ആ പദ്ധതി മനസ്സിലാക്കുന്നതിനും ഭഗവാന്റെ ഉപദേശങ്ങൾ പിന്തുടർന്ന് ഭക്തിയുത സേവന നിർവഹണത്തിലൂടെ പരിപൂർണതയുടെ അത്യുന്നത പദം പ്രാപിക്കുന്നതിനുമുള്ള ആനുകൂല്യം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. സമസ്ത ലോകവും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ, പ്രത്യേകിച്ചും രജോ തമോ ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ജനങ്ങൾ പരമോന്നതനായ ഭഗവാന്റെ മഹിമകളുടെ ശ്രവണ കീർത്തനങ്ങളിൽ മുഴുകുന്ന പക്ഷം അവർക്ക് അവരുടെ ജീവിതങ്ങൾ വിജയപ്രദമാക്കാനും പരിപൂർണതയുടെ അത്യുന്നത തലത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. ബൃഹത് നാരദീയ പുരാണത്തിൽ അതിനാൽ പറഞ്ഞിരിക്കുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ ഗതിരന്യതാ. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ ഗതിരന്യതാ. കലിയുടെ ഈ യുഗത്തിൽ ആധ്യാത്മിക പരിപൂർണതയ്ക്ക് ഭഗവാന്റെ ദിവ്യനാമം അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. ഒരേ കാര്യം തന്നെ 3 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നതാണ് അല്ലെ. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ
ഗതിരന്യത. ഒരേ കാര്യം 3 പ്രാവശ്യം ഉറപ്പിച്ച് പറയുന്നു അല്ലെ. വേറെ യാതൊരു മാർഗവുമില്ല കലിയുഗത്തില്. ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുക, ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുക, ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുക. വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു. എന്നാൽ ജനങ്ങൾ വേറെ വഴി അന്വേഷിച്ച് പോയിക്കൊണ്ടേയിരിക്കുന്ന അല്ലെ. എളുപ്പത്തില് എങ്ങനെ സുഖവും സന്തോഷവും നേടാം? ഒരിക്കലും സാധിക്കില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞു ദുഃഖാലയം ആശ്വാസം. ദുഃഖാലയമാണ് ആശ്വാസം. ഓക്കെ. അപ്പൊ യഥാർത്ഥ സന്തോഷവും ആനന്ദമൊക്കെ ലഭിക്കാനായിട്ട് എന്താണ്? ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാനായിട്ട്. വേറെ യാതൊരു പദ്ധതികളും കലിയുഗത്തില് പരിപൂർണ വിജയമാക്കാനായിട്ട് സാധിക്കും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ ശ്രവണത്തിന് എല്ലാവർക്കും അവസരം നൽകപ്പെടും. എന്തിനെന്നാൽ അതിലൂടെ ഒരുവന് ക്രമേണ ജീവിതത്തിലെ അവന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കുവാനും സത്വഗുണത്തിനും അതീതമായ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ഉയരുവാനും കഴിയും. അപ്രകാരം അവന്റെ പുരോഗതിയുടെ പാതയിലെ സകല പ്രതിബദ്ധങ്ങളും കഷണങ്ങളായി ഛേദിക്കപ്പെടും. അവസാനമായി ആയതിനാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നമ്മെ ഏതവസ്ഥയിലാക്കുന്നുവോ ആ അവസ്ഥയിൽ നാം സംതൃപ്തരാവുകയും ഒപ്പം അദ്ദേഹത്തിന്റെ ഭക്തി സേവനത്തിൽ സ്വയം മുഴുകുവാൻ ശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ ജീവിതം വിജയകരമായി തീരും. പ്രഭുപാദ് की जय. പതിനാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മുക്തോ വിദാവത് വിബ്രൂയാൽ സുദേഹ. ആരബ്ധമസ്നന്നഭിമാനശൂന്യഃ. യഥാനുഭൂതം പ്രതിയാത നിദ്രഃ. കിം തന്മദേഹായ ഗുണാന്ന വ്യങ്ക്തേ. മുക്തോ വിതാവത് വിബ്രൂയാൽ സുദേഹം. ആരബ്ധമസ്നന്നഭിമാനശൂന്യഃ. യഥാനുഭൂതം പ്രതിയാത നിദ്രഃ. കിം തന്മദേഹായ ഗുണാന്ന വ്യങ്ക്തേ. മുക്തഃ മുക്തി നേടിയ ഒരു വ്യക്തി അഭിപോലും താവത് ഉള്ള കാലത്തോളം വിബ്രൂയാത് സംരക്ഷിക്കണം സ്വദേഹം അവന്റെ സ്വന്തം ശരീരം. ആരബ്ധം കഴിഞ്ഞ കാല കർമ്മങ്ങളുടെ ഫലമായി നേടിയ അശ്നൻ സ്വീകരിക്കുക. അഭിമാനശൂന്യഃ തെറ്റായ സങ്കല്പങ്ങൾ കൂടാതെ യഥാ പോലെ അനുഭൂതം ഗ്രഹിച്ചിരുന്ന. പ്രതിയാത നിദ്രഃ ഉറക്കത്തിൽ നിന്നുണർന്ന ഒരുവൻ. കിം തു പക്ഷേ അന്യദേഹായ മറ്റൊരു ഭൗതിക ശരീരത്തിന് വേണ്ടി ഗുണാൻ ഭൗതിക ഗുണങ്ങൾ ഒരിക്കലുമില്ല വൃങ്ക്തേ ആസ്വദിക്കുന്നു. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക്. ഒരുവൻ മോചിതനായാൽ പോലും അവന്റെ കഴിഞ്ഞ കാല കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ശരീരം സ്വീകരിക്കുന്നു. ഏത് വിധേനയായാലും അവൻ തന്റെ കഴിഞ്ഞ കർമ്മത്തിന്റെ സന്തോഷവും ക്ലേശവും തെറ്റായ സങ്കല്പമില്ലാതെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുന്നു. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഒരു വ്യക്തി ഉറക്കത്തിൽ കണ്ട സ്വപ്നം സ്മരിക്കുന്നത് പോലെ അപ്രകാരം സ്ഥിരതയാർജിക്കുന്ന അവൻ പിന്നീട് ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രേരണക്ക് കീഴ്പ്പെട്ട് മറ്റൊരു ഭൗതിക ശരീരം നേടാൻ കർമ്മം ചെയ്യില്ല. ബദ്ധനായ ഒരു വ്യക്തി ശരീരമാണ് താനെന്ന സങ്കല്പത്തിൽ ജീവിക്കുമ്പോൾ മുക്തനായ വ്യക്തി ഞാൻ ശരീരമല്ല, ശരീരത്തിൽ വിഭിന്നമായ ആത്മാവാണെന്ന അറിവിൽ ജീവിക്കുന്നു. മുക്താത്മാവും ബദ്ധാത്മാവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. എന്താണ്? ഒരാള് താൻ ശരീരമാണെന്ന് വിചാരിച്ചിട്ട് ജീവിക്കുന്നു അല്ലെ, ബദ്ധാത്മാവ്. എന്നാൽ മുക്താത്മാവ് എന്താണ്? താൻ ശരീരമല്ല ആത്മാവാണെന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നു. ഒരാളെ മുക്താത്മാവ്, ഒരാള് ബദ്ധാത്മാവ്. ഒരു ബദ്ധാത്മാവ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുവാൻ നിർബന്ധനാകുമെങ്കിലും ആധ്യാത്മിക ജ്ഞാനത്തിൽ വളരെ പുരോഗതിയുള്ള താനെന്തിന് അങ്ങനെയുള്ള ബന്ധനം സ്വീകരിക്കുകയും ആധ്യാത്മിക പുരോഗതിക്ക് വിഘാതമുണ്ടാക്കുകയും ചെയ്യണമെന്ന് പ്രിയവദൻ ചിന്തിച്ചിരിക്കാം.
മുക്തരായ വ്യക്തികൾ ഇപ്പോഴത്തെ ശരീരത്തിൽ പോലും കഴിഞ്ഞ കർമ്മങ്ങളുടെ ഫലങ്ങൾ സ്വീകരിക്കുവാൻ വിമുഖരല്ലെന്ന് ഈ സംശയത്തിനുള്ള മറുപടിയായി ബ്രഹ്മദേവൻ അറിയിച്ചു. നിദ്രയിൽ ഒരുവൻ യാഥാർത്ഥ്യമല്ലാത്ത പല കാര്യങ്ങളും സ്വപ്നം കാണുമെങ്കിലും ഉണരുമ്പോൾ അവൻ അവയെല്ലാം വിസ്മരിക്കുകയും യഥാർത്ഥ ജീവിതത്തിൽ മുന്നേറുകയും ചെയ്യും. അതുപോലെ ഒരു മുക്തനായ വ്യക്തി താൻ ശരീരമല്ല ജീവാത്മാവാണെന്ന് പരിപൂർണമായി അറിയുന്നവൻ അജ്ഞതയിൽ ചെയ്ത കഴിഞ്ഞ കർമ്മങ്ങൾ വിസ്മരിക്കുകയും ഇപ്പോഴത്തെ കർമ്മങ്ങൾ ആ രീതിയിൽ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാക്കാത്ത വിധം നിർവഹിക്കുകയും ചെയ്യും. ഇത് ഭഗവത്ഗീത 3:9 വിവരിച്ചിട്ടുണ്ട്. യജ്ഞാർത്ഥാർ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ. ഒരുവൻ അവന്റെ പ്രവൃത്തികൾ പരമോന്നത വ്യക്തിയുടെ യജ്ഞപുരുഷന്റെ സംതൃപ്തിക്ക് വേണ്ടി നിർവഹിക്കുന്ന പക്ഷം അവന്റെ പ്രവൃത്തികൾ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നില്ല. അതേസമയം സ്വന്തം സംതൃപ്തിക്കായി പ്രവർത്തിക്കുന്ന കർമ്മികളുടെ പ്രവൃത്തികൾ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാക്കുകയും അവരെ ബന്ധനത്തിലാക്കുകയും ചെയ്യുന്നു. മുക്തനായ ഒരു വ്യക്തി ആയതിനാൽ കഴിഞ്ഞ കാലത്ത് താൻ അജ്ഞതയാൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവയെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. നേരെ മറിച്ച് ഫലേച്ഛാകർമ്മങ്ങളിലൂടെ വീണ്ടും ഒരു ശരീരത്തിന്റെ ഉടമയാകാൻ ഇടയാകാത്ത വിധം അവൻ പ്രവർത്തിക്കുന്നു. ഭഗവത്ഗീത വ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ മാം ചയോവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതൈത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. മാം ചയോവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതൈത്യാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. പൂർണ്ണമായി ഭക്തി സേവനത്തിൽ മുഴുകുന്ന ഒരുവൻ ഒരു സാഹചര്യത്തിലും മതപ്പതിക്കുകയില്ലാത്ത ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ തൽക്ഷണം അതീന്ദ്രീകരിക്കുകയും ബ്രഹ്മതലത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 14:26. കഴിഞ്ഞ ജീവിതങ്ങളിൽ എന്തൊക്കെ പ്രവർത്തിച്ചു എന്ന് പരിഗണിക്കുകയോ ചെയ്യാതെ ഈ ജീവിതത്തിൽ ഭഗവാന് വേണ്ടി കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ മുഴുകുന്ന പക്ഷം ഇനിയൊരു ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതില്ലാത്ത വിധം എല്ലാ പ്രതികർമ്മങ്ങളിൽ നിന്നും സ്വതന്ത്രരായി എല്ലായ്പ്പോഴും ബ്രഹ്മഭൂതതലത്തിൽ അഥവാ മുക്താവസ്ഥയിൽ സ്ഥിതി ചെയ്യുവാൻ നമുക്ക് കഴിയും. തത്വാദേഹം പുനർജന്മ നൈതിമാമേതി സ്വാർച്ചനാണ് ഭഗവത്ഗീത 4:9. ശരീരം ത്യജിച്ച ശേഷം ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുവൻ മറ്റൊരു ഭൗതിക ശരീരം സ്വീകരിക്കുന്നില്ല. പകരം ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് പോകുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത് സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീ പ്രഭുപാദ് की जय, कृपराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. ഇന്നലത്തെ കുറച്ച് നോക്കാനുണ്ടായിരുന്നു നമ്മൾ അല്ലെ. 12ാമത്തെ ശ്ലോകത്തെ കുറിച്ചാണ് നമ്മൾ വിശദീകരിച്ചത് അല്ലെ. എന്തു തന്നെ ഉണ്ടായാലും ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുകയാണ് ഒരുവന്റെ കടമ അല്ലെ. നമ്മുടെ കഴിവ് കൊണ്ടൊന്നും ഒരിക്കലും നമ്മുടെ ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ ധനം കൊണ്ടോ
അല്ലെ മറ്റുള്ള പാണ്ഡിത്യം കൊണ്ടോ അല്ലെ മറ്റുള്ളവരുടെ സഹായം കൊണ്ടോ ഒന്നും തന്നെ ഒരിക്കലും നമുക്ക് ഭഗവാന്റെ ആജ്ഞയെ മറികടക്കാനാവില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുകയാണ് ഒരാളുടെ യഥാർത്ഥമായിട്ടുള്ള ധർമ്മം പറയുന്നത്. 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സദാഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗം അവ്യക്തദിഷ്ടം ജനതാംഗതത്തെ. എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം എല്ലാ ജീവസത്തുക്കളും ജനന മരണങ്ങൾക്കും വേണ്ടിയും കർമ്മം ചെയ്യുന്നതിനും ദുരിതം അനുഭവിക്കുന്നതിനും വ്യാമോഹിതനാകാനും ഭാവിയിലെ ആപത്തുകളോർത്ത് ആദി പിടിക്കുന്നതിനും ദുഃഖിക്കുന്നതിനും സന്തോഷിക്കുന്നതിനുമായി മറ്റുമായി വിവിധ തരത്തിലുള്ള ഭൗതിക ശരീരങ്ങൾ സ്വീകരിക്കുന്നു. അതാണ് ബ്രഹ്മാവ് എന്താ പറയുന്നത്. ഇവിടെ ധാരാളം ആൾക്കാര് ജനിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ കർമ്മഫലങ്ങൾ ഇടുന്ന് അനുഭവിക്കുവാനായിട്ട് അല്ലെ, ദുരിതങ്ങൾ അനുഭവിക്കുവാനായിട്ട്. അങ്ങനെ എല്ലാവരും ഒരു തരത്തിൽ മറ്റൊരു തരത്തില് ആദി പിടിച്ചിട്ട് ജീവിക്കുകയാണെന്ന് പറയുന്നത്. ഭാവിയിലെ ആപത്തുകളോർത്ത് ആദി പിടിക്കുന്നതിനും ദുഃഖിക്കുന്നതിനും സന്തോഷിക്കുന്നതിനും മറ്റുമായി വിവിധ തരത്തിലുള്ള ഭൗതിക ശരീരങ്ങൾ സ്വീകരിക്കുന്നത് അല്ലെ. എല്ലാ ജീവജാലങ്ങളും ഇവിടുന്ന് എങ്ങനെ സന്തോഷം നേടാം അല്ലെ, എങ്ങനെ ദുഃഖങ്ങളെ മറികടക്കാം അല്ലെ, എന്തൊക്കെ അങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ ഇവിടുന്ന് അനുഭവിച്ച് തീർക്കുവാനായിട്ടാണ് ഇവിടെ കൊണ്ടിട്ടുള്ളത് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു ജയിലാണ് അല്ലെ. ഇവിടുന്ന് എല്ലാ ശിക്ഷകളും അനുഭവിച്ച് തീർക്കാനായിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാന്റെ ആദ്യം സന്തോഷിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു അല്ലെ. അതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് നമ്മുടെ സന്തോഷത്തിനായിട്ട് നമ്മൾ ആഗ്രഹിച്ചതുകൊണ്ട് ഇവിടേക്ക് എത്തണം. എന്നാൽ ഇവിടെ യഥാർത്ഥ സന്തോഷം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി എന്താണ്? എവിടെ സന്തോഷം ലഭിക്കുമോ അവിടേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ് അല്ലെ. യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിലാണുള്ളത്. ഭഗവാനുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, ഭഗവാന്റെ അടുത്തുള്ളപ്പോൾ മാത്രമാണ് അല്ലെ. ഇത് മനസ്സിലാക്കിയുള്ള ഒരു വ്യക്തി 10 സേവനങ്ങൾ അനുഷ്ഠിച്ച് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കും അല്ലെ. അല്ല, ഇവിടെ തന്നെ ഇത് തന്നെയാണ് നമുക്ക് വളരെ സന്തോഷമുള്ള സ്ഥലം എന്ന് വിചാരിക്കുന്നവരെന്താണ്? വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും. പറയുന്നത് ഭഗവത്ഗീത അവസാനിച്ചുള്ള പ്രകൃതിയെ ക്രിയമാണായ ഗുണകർമാണി പരമോന്നതനായ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാ ഭൗതിക പ്രകൃതിയാൽ നിർവഹിക്കുക 84 ലക്ഷം വ്യത്യസ്ത രൂപങ്ങളിൽ ശരീരങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് അറിയില്ല. ഈ ശരീരങ്ങളെല്ലാം ജീവസത്തകൾക്ക് വേണ്ടി അവയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാൽ വിധിക്കപ്പെട്ടതാണെന്ന് ആണ് വസ്തുത. എന്തുകൊണ്ടാണ് ഇത്രയും ജീവജാലങ്ങള് 84 ലക്ഷം യോനിവർഗങ്ങളുണ്ട് അല്ലെ. ഇതൊക്കെ എന്തുകൊണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർക്ക് അറിയില്ല. എന്നാൽ എന്താ പറയുന്നത്? ഈ ശരീരങ്ങളെല്ലാം ജീവസത്തർക്ക് വേണ്ടി അവയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാൽ വിധിക്കപ്പെട്ടതാണെന്നാണ് വസ്തുത. ഓരോരോ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അതിനുള്ള ശരീരങ്ങള് ലഭിക്കുന്നു. പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. അതിനനുസരിച്ചുള്ള ആ ആഗ്രഹങ്ങൾ എങ്ങനെയാണ് കൂടുതൽ പൂർത്തിയാക്കാനായിട്ട് സാധിക്കുക? അതിനുള്ള ശരീരങ്ങൾ ലഭിക്കുന്നു. ഇപ്പൊ മനുഷ്യനെക്കാളും നല്ല രീതിയിൽ പല കാര്യങ്ങളും ഭംഗിയായിട്ട്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലേ, പല കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുന്ന മൃഗങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കൂടുതലാകുമ്പോൾ എന്താണ്? അവർക്ക് മൃഗങ്ങളുടെ ജന്മങ്ങൾ ലഭിക്കും. ഇന്ദ്രിയാസ്വാദനായിട്ട് ധാരാളം ആഗ്രഹിക്കുന്ന ആൾക്ക് എന്താണ്? അടുത്ത ജന്മത്തിൽ അങ്ങനെയുള്ള ഒരു ജന്മം ലഭിക്കും, പന്നിയുടെയോ പട്ടിയുടെയോ ഒക്കെ. എന്തുകൊണ്ടാണ്? അവർക്ക് യഥേഷ്ടം സ്വതന്ത്രമായിട്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാം. ഇപ്പോ മനുഷ്യർക്കാകുമ്പോൾ ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ. എന്നാൽ പട്ടികൾക്ക് അങ്ങനെയുണ്ടോ? ഇല്ല അല്ലെ. അവർ തെരുവുകളിലും അവിടെ ഇവിടെയൊക്കെ സ്വതന്ത്രമായിട്ട് ഇന്ദ്രിയാസ്വാദനം ചെയ്യും അല്ലെ. ഓ, അങ്ങനെയുള്ള ശരീരങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ ഓരോരോ ഭഗവാനെ മറന്നു ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള ശരീരങ്ങൾ ലഭിക്കുന്നു. കൂടുതല് അല്ലെ പട്ടികൾക്കും പന്നികൾക്കൊന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുകയോ ഭഗവാന്റെ നാമം ജപിക്കുകയോ വേണം അല്ലെ. കാരണം അവർക്ക് യഥേഷ്ടം ആഹാര നിദ്ര ഭയം ഇതിനായിട്ട്
അവരുടെ ജീവിതം മുഴുവനായിട്ടും ഉപയോഗിക്കും. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ളവർക്ക് എന്താണ് അതിനുള്ള ശരീരം ലഭിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കായിട്ടും അത് ഓരോരോ ആഗ്രഹങ്ങൾക്കായിട്ട് അങ്ങനെയുള്ള ഓരോ ജീവജാലങ്ങളുടെ ജന്മങ്ങൾ ലഭിക്കുന്നത്. അതാണ് യഥാർത്ഥ വസ്തുത എന്ന് അതിലൂടെ പറയുന്നത്. ജീവസത്തയ്ക്ക് അവയുടെ ഇച്ഛാനുസരണം പ്രവർത്തിക്കുവാൻ അദ്ദേഹം സ്വാതന്ത്ര്യം നൽകുന്നു. അതേസമയം ഓരോ ജീവസത്തെയും അവന്റെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഒരു പ്രത്യേക ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധരാകുന്നു. അപ്രകാരം വ്യത്യസ്ത രൂപങ്ങളിലുള്ള ശരീരങ്ങൾ ഉണ്ടാകുന്നു. നമുക്ക് അടുത്തതായിട്ട് ഇന്ന ഒരു ശരീരം വേണമെന്ന് നമുക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? അത് നമ്മുടെ കർമ്മഫലം അനുസരിച്ചിട്ട് ഭൗതിക പ്രകൃതിയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണോ ജീവിതകാലം മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് അതാണ് നമ്മുടെ അടുത്ത ശരീരം തീരുമാനിക്കുന്നത്, അല്ലെ? പ്രഭുപാദർ അതുകൊണ്ട് പറയുന്നു, ഈ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെ ഈ ജീവിതം ജീവിച്ചു തീർത്തു എന്നുള്ളത് പ്രകാരം അടുത്ത ഒരു ശരീരം ലഭിക്കും. ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ച് ഭഗവാനെ ഓർത്തുകൊണ്ട് ജീവിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പിന്നീട് ഒരു ഭൗതിക ശരീരം ലഭിക്കില്ല. അവർക്ക് ആത്മീയമായിട്ടുള്ള ശരീരമാണ് ലഭിക്കുക. സ്പിരിച്വൽ ബോഡി ലഭിക്കും. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് വേറെ ഒരു ജന്മം ഇനി എടുക്കേണ്ടതായിട്ടില്ല. അവർക്ക് വേറൊരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പോവേണ്ടതായിട്ടില്ല, അല്ലെ? 84 ലക്ഷം യോനിവർഗങ്ങളിലേക്കും പോവേണ്ടതായിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം, അല്ലെ? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ തന്നെയാണ് ആധ്യാത്മിക ഗുരുക്കന്മാർ നൽകുന്ന നിർദ്ദേശം. നേരത്തെ പറഞ്ഞു, അല്ലെ? ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരുക്കന്മാർ. അപ്പൊ ആ ഗുരുക്കന്മാർ നൽകുന്ന നിർദ്ദേശം ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ആധ്യാത്മിക ഗുരുക്കന്മാർ പറയുന്നത്, അല്ലെ? നമ്മളിപ്പോ എടുത്ത ശ്ലോകത്തിൽ മന്മനാഭവം അല്ലെ? ഭഗവാന്റെ ഭക്തനാകും, ഭഗവാനെ ആരാധിക്കുവാനും ഭഗവാനെ പ്രണമിക്കുവാനും എപ്പോഴും ഭഗവാനെ ഓർക്കാനായിട്ട് തന്നെയാണ് ആത്മീയ ഗുരുക്കന്മാരും പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുക, ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമം ജപിക്കുക, അല്ലെ? ഭക്തി സേവനങ്ങളെ അന്വേഷിക്കുക, ശ്രീകൃഷ്ണനെ പൂജിക്കുക, പ്രണമിക്കുക, ഇതൊക്കെ തന്നെയാണ് ഗുരുക്കന്മാരും പറയുന്നത്. മായാവാദി ഗുരുക്കന്മാർ, കപട ഗുരുക്കന്മാരാണ് പറയുന്നത് എന്നെ ആരാധിക്കുക, ഞാൻ ഭഗവാനാണ്, അല്ലെ? എല്ലാം എനിക്ക് ചെയ്യൂ എന്നൊക്കെ പറയും. അത് യഥാർത്ഥ ഗുരു അങ്ങനെ ഒരിക്കലും പറയും, അല്ലെ? എല്ലാം ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ടാണ്. അപ്പോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ്, വീണ്ടും ജന്മങ്ങൾ എടുത്തുകൊണ്ടേ ഇരിക്കേണ്ടതായിട്ടില്ല. ചില ജീവികളുടെ ആയുഷ്കാലം വളരെ ഹ്രസ്വമാണെങ്കിൽ ചിലതിൻ്റെ വിസ്മയം ഉളവാക്കും വിധം സുദീർഘമാണ്. എങ്ങനെ തന്നെ ആയാലും ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള അവ ഓരോന്നും എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമദിവകൃഷ്ണനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീത 15:15 സ്വീകരിച്ചതുപോലെ സർവസ്യജാഹം ഇഷ്ടവും മത്തസ്മൃതിജ്ഞാനം അബോഹനം ചാഹം. ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന സ്മൃതിയും വിസ്മൃതികളും ജ്ഞാനവും എന്നിൽ നിന്ന് വരുന്ന പരമദിവകൃഷ്ണനായ ഭഗവാൻ ചില ജീവസത്തകൾക്ക് ഒരു വിധത്തിലും മറ്റു ചില ജീവസത്തകൾക്ക് മറ്റൊരു വിധത്തിലും നിർദ്ദേശങ്ങൾ നൽകുന്നു എന്നത് വാസ്തവമല്ല. ഓരോ ജീവസത്തക്കും ചില ആഗ്രഹങ്ങൾ ഉണ്ടെന്നും അവയുടെ സഫലീകരണത്തിന് പരമോന്നതനായ ഭഗവാൻ അവനെ ഒരവസരം നൽകുന്നു എന്നതുമാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പരമദിവകൃഷ്ണനായ ഭഗവാന് സമർപ്പിതനാവുകയും അദ്ദേഹത്തിന്റെ ഇച്ഛാനുസരണം പ്രവർത്തിക്കുമാണ് ഏറ്റവും ശ്രേഷ്ഠം. അങ്ങനെ ചെയ്യുന്ന ഒരു മോചിതനാകും. അപ്പൊ അതിൽ പറയുന്നു, പലപ്പോഴും പറയും ഒരു ജീവസത്തകൾക്ക് ഒരു തരത്തിൽ നിർദ്ദേശം നൽകുന്നു, മറ്റൊരു തരത്തിൽ നിർദ്ദേശം ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? അവർക്ക് ആഗ്രഹങ്ങള് അതാണ്. അതുകൊണ്ട് ഭഗവാൻ അങ്ങനെ ചെയ്തോളാനായിട്ട് പറയുന്നു, അല്ലെ? ഭഗവാൻ ആരുടെയും ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിൽക്കില്ല, അല്ലെ? എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നൽകും, അല്ലെ? നമ്മൾ നേരത്തെ ബലിമഹാരാജാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു, അല്ലെ? ഓണത്തിന്റെ അവസരത്തിൽ വാമനദേവിനെ ബലിമഹാരാജാവിനെ അനുഗ്രഹിക്കുന്നതൊക്കെ പറഞ്ഞു. ബലിമഹാരാജാവിന് ഇന്ദ്രനാവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ്, അടുത്ത മന്വന്തരത്തില് ഇന്ദ്രന്റെ പദവി അദ്ദേഹം ഏറ്റെടുക്കും, അല്ലെ? അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്താണ്, തിരിച്ച് അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് പോകുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ആഗ്രഹം ബാക്കിയുള്ളത് കൊണ്ട് ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുവാനായിട്ട് ഭഗവാൻ അതിനൊരു അവസരം നൽകി. നിന്റെ ശക്തി കൊണ്ട് ഇന്ദ്രനെ തോൽപ്പിക്കുകയല്ല വേണ്ടത്, അല്ലെ? ഇന്ദ്രന്റെ പദവി ഭഗവാനായിട്ട് അനുവദിച്ച് നൽകിയിട്ടുള്ളത്, അല്ലെ? ആ ഇന്ദ്രന്റെ പദവി ഭഗവാൻ പിന്നീട് നൽകും, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ. അല്ലാതെ
നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ അതാണ് പറഞ്ഞത്, ഒരാളുടെ ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ ഒന്നും ഭഗവാന്റെ ആജ്ഞാനിർദ്ദേശങ്ങളെ ആർക്കും ലംഘിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. ബലിമഹാരാജാവിന് അങ്ങനെ ഒരു ചെറിയൊരു അഹങ്കാരം ഉണ്ടായി അല്ലെ. ഇന്ദ്രന്റെ സിംഹാസനം പോലും പിടിച്ചെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പോഴാണ് ഇന്ദ്രന്റെ മാതാവ് പ്രാർത്ഥിക്കുകയും അത് പ്രകാരം ഇന്ദ്രന്റെ അനുജനായിട്ട് ഉപേന്ദ്രനായിട്ട് വാമനദേവൻ അവതരിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് എന്താണ്, ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് സംരക്ഷകനായിട്ട് സുതല ലോകത്തിൽ വസിക്കുകയും അല്ലെ, അവിടെ കാവൽക്കാരനായിട്ട് ഭഗവാൻ നിൽക്കുന്നു എന്ന് പറയുന്നത്, ദ്വാരപാലകനായിട്ട്. അതുപോലെ തന്നെ ഇന്ദ്രനേക്കാളും നല്ല ഐശ്വര്യത്തോടെ മഹാബലി അവിടെ ജീവിക്കുകയും ഇനി അടുത്ത മന്വന്തരത്തില് ഇന്ദ്രനാവുകയും ചെയ്യും. അപ്പൊ ഓരോരോ ആഗ്രഹങ്ങൾ ഇതുകൊണ്ടാണ് അല്ലെ. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അദ്ദേഹത്തിന് തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ ആ പരമ്പരയിൽ വരുന്നതാണ് അല്ലെ. മഹാബലിയെ കാണാനായിട്ട് സാക്ഷാൽ പ്രഹ്ലാദ് മഹാരാജ് തന്നെ വന്നു എന്ന് പറയുന്നു അല്ലെ. ആ ഒരു ഭക്തന് വേണ്ടിയിട്ടാണ് നരസിംഹ ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പോ അത്രയും ശുദ്ധ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദ് മഹാരാജാവിന്റെ ആ പരമ്പരയിൽ വരുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ ആ പദവി അവസാനിച്ചു കഴിഞ്ഞാൽ പിടിച്ചു ഭഗവാന്റെ അടുത്തേക്ക്. അപ്പൊ ഓരോരോ ആൾക്കാർക്കും ഓരോരോ ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഓരോ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഓരോ ദിവസത്തേക്കും ചില ആഗ്രഹങ്ങൾ ഉണ്ടെന്നും അവയുടെ സഫലീകരണത്തിന് പരമോന്നതനായ ഭഗവാൻ അവന് ഒരു അവസരം നൽകുന്നത് എന്നതുമാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഭഗവാൻ ഓരോരോ ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള നിർദ്ദേശങ്ങളല്ല നൽകുന്നത് അല്ലെ. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് നിർദ്ദേശങ്ങൾ. നേരത്തെ പറഞ്ഞു അല്ലെ, ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട്. അതുകൊണ്ട് പരമദൈവപുരുഷനായ ഭഗവാനെ സമർപ്പിതനാവും അദ്ദേഹത്തിന്റെ ഇച്ഛാനുസരണം പ്രവർത്തിക്കുമാണ് ഏറ്റവും ശ്രേഷ്ഠം. അങ്ങനെ ചെയ്യുന്ന ഒരുവൻ മോചിതനാകും. അവർക്ക് നമ്മുടെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുകയല്ല വേണ്ടത്. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് പ്രകാരം പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരു എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് പ്രകാരം പ്രവർത്തിക്കണം അല്ലെ. ആധ്യാത്മിക ഗുരു പറയുന്ന വാക്കുകളും ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ തന്നെയാണ് ആധ്യാത്മിക ഗുരു നമുക്ക് പറയുന്നത്. ഓക്കെ, 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട കുട്ടി, നമ്മളെല്ലാവരും നമ്മുടെ യോഗ്യതകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് വേദങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ള വർണ്ണാശ്രമ വിഭജനങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ വിഭജനങ്ങൾ ശാസ്ത്രീയമായി ക്രമീകരിച്ചിട്ടുള്ളവയാകിയാലും ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് നാമെല്ലാം വർണ്ണാശ്രമ ധർമ്മപ്രകാരമുള്ള നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. മുക്കുകയറിട്ട കാളകൾ കാളവണ്ടിക്കാരൻ നയിക്കുന്ന പാതയിലൂടെ നീങ്ങുന്നത് പോലെ നാം നീങ്ങണം. നല്ലൊരു ഉദാഹരണമാണ് അല്ലെ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ കാളവണ്ടികളൊന്നും അങ്ങനെ കാണാനില്ല അല്ലെ. പഴയ കാലങ്ങളിലൊക്കെ ചരക്കുകളൊക്കെ കൊണ്ടുപോകാനായിട്ട് കാളവണ്ടികളാണ് ഉണ്ടാവുക അല്ലെ. അപ്പൊ അതിന്റെ മേലെ ഒരു കാളകളുടെ മേലെ ഒരു മരമൊക്കെ വെച്ച് കെട്ടിയിട്ട് വലിയൊരു കൂടാരം പോലെ ആക്കിയിട്ടല്ലേ അതിൽ നിറയെ സാധനങ്ങളൊക്കെ നിറച്ചു കൊണ്ടുപോകും. ഓരോരോ എന്താ പറയുക, ടൗണിൽ നിന്ന് ചെറിയ ഗ്രാമങ്ങളിലെ അല്ലെ. ഇന്നത്തെ കാലത്ത് ലോറികളൊക്കെ വരുന്നതിന്റെ മുന്നേ അങ്ങനെയായിരുന്നു ചരക്കുകളൊക്കെ കൊണ്ടുവരും അല്ലെ. അപ്പൊ എന്താണ്, അത് വളരെ ഭാരമുണ്ടെങ്കിലും എന്താണ്, ആ കാളകള് അത് വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും അല്ലെ. കാളവണ്ടിക്കാരെ നിയന്ത്രിക്കുന്നതനുസരിച്ചിട്ട് അത് ശരിയായ ദിശയിലൂടെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ കഴിയില്ല. എന്താണ്, മൂക്ക് കയറിട്ടില്ല അല്ലെ. ഇപ്പൊ വേദനിക്കും അല്ലെ. വേറെ സ്ഥലത്തേക്കൊക്കെ പോകാൻ നോക്കുമ്പോൾ ആ മൂക്ക് കയറി കുറച്ച് ടൈറ്റാക്കി പിടിച്ചു കഴിഞ്ഞാൽ എന്താണ്, വേദനിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ശരിയായ പാതയിൽ പോകും അല്ലെ. അങ്ങനെയാണെങ്കിൽ എന്താണ്, കാളവണ്ടിക്കാരൻ പറയുന്നത് അനുസരിച്ച് പോവുകയാണെങ്കിൽ, സേവനമൊക്കെ ചെയ്യുകയാണ്, എന്താണ്, കാളവണ്ടിക്കാരൻ അതിന് പുല്ലും വെള്ളവും തീറ്റയൊക്കെ കൊടുക്കും അല്ലെ. അല്ല, ഇതിന് വിരുദ്ധമായിട്ട് പോവുകയാണെങ്കിൽ എന്താണ്, നല്ല അടിയും കിട്ടും അല്ലെ. അപ്പോ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കും ജീവിത വിജയം ഉണ്ടാക്കാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ല, അതിന് വിരുദ്ധമായിട്ട് നടക്കുമ്പോഴാണ് മായയുടെ കെണിയിൽ പെട്ടുപോകും അല്ലെ. മായയുടെ കെണിയിൽ പെടും അല്ലെ. മായയുടെ കെണിയിൽ പെട്ടാല് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല നമ്മൾ മായയുടെ കെണിയിലാണുള്ളത്. നമ്മൾ വിചാരിക്കും ശരിയായ വഴിയിൽ തന്നെയാണ് നമ്മൾ അല്ലെ. അവസാനം പ്രഹ്ലാദ് മഹാരാജ് നേരത്തെ പറഞ്ഞ പോലെ പൊട്ടക്കിണറ്റിൽ വീണിട്ട് യാതൊരു രക്ഷയുമില്ലാത്തപ്പോഴാണ് നമ്മൾ മായയുടെ പിടിയിൽപ്പെട്ടത്. എന്താ ഇവിടെ പറയുന്നത്? അതുകൊണ്ട് നമ്മളും ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ ഉദാഹരണം പോലെ തന്നെ
ഒരു കാളവണ്ടിക്കാരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കാള പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക, അല്ലാതെ നമ്മുടെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കരുത്. അതുപോലെ തന്നെ പറഞ്ഞിട്ടുള്ള വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കാനായിട്ട് പറയും അല്ലെ. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും നമ്മളെല്ലാവരും നമ്മുടെ യോഗ്യതകൾക്കും പ്രവൃത്തികൾക്കും വേദങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ള വർണ്ണാശ്രമ വിഭജനങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഈ വിഭജനങ്ങൾ ശാസ്ത്രീയമായി ക്രമീകരിച്ചിട്ടുള്ളതാകിയാൽ ഒഴിവാക്കാനാവില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് അല്ലെ, ചാതുർവർണ്ണം മയാ സൃഷ്ടൻ ഗുണകർമ്മ വിഭാഗശ്ച. 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് ഭഗവാൻ തന്നെയാണ്. അതിങ്ങനെയാണ് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ അല്ലെ. രാഷ്ട്രീയക്കാരൊക്കെ പലപ്പോഴും മുഴക്കി പറയും. ഇതിന്റെ ആദ്യത്തെ 2 ലൈൻ ചാതുർവർണ്ണം മയാ സൃഷ്ടം. എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ആൾക്കാരെയൊക്കെ തരംതിരിച്ചത്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. അതിന്റെ താഴത്തെ 2 ലൈന് അവർ മുക്കിക്കളയും. എന്താണ് അതിലാണ് അതിന്റെ എന്താണ് കാരണം എന്ന് പറയുന്നത് അല്ലെ. ഗുണകർമ്മ വിഭാഗശ. സ്കിന്നിന്റെ കളർ നോക്കിയിട്ടല്ല ഭഗവാൻ തരംതിരിച്ചിട്ടുള്ളത് അല്ലെ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ തരംതിരിച്ചത്. അതൊരിക്കലും അവര് പറയില്ല. ഈ അല്പജ്ഞാനികളായിട്ടുള്ള ആൾക്കാരൊക്കെ എന്താ പറയും, ഓ നമ്മുടെ നേതാവ് പറയുന്നത് ശരി തന്നെയാണല്ലോ, ഭഗവാൻ അപ്പോ ശരിയായ രീതിയല്ല പ്രവർത്തിക്കുന്നത് അല്ലെ, എല്ലാരെയും തരംതിരിച്ചിട്ടല്ല. ആ പൊളിറ്റീഷ്യന്മാരുടെ പണിയാണ് അല്ലെ. വേർതിരിവുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് കാര്യങ്ങൾ നേടുക. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ചാതുർവർണ്ണം മയാ സൃഷ്ടൻ ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ തരംതിരിച്ചിട്ടുള്ളത്. അല്ലാതെ അവിടെ ജന്മം കൊണ്ടോ അവരുടെ എന്താ പറയാ സ്കിന്ന് കൊണ്ടോ അല്ലെ. അപ്പോ അതുകൊണ്ട് അത് എല്ലാവരും അനുസരിക്കണം എന്നാണ് പറയുന്നത്. അത് വേദനിർദ്ദേശങ്ങളാണ്, ശാസ്ത്ര നിർദ്ദേശങ്ങളാണ്. നേരത്തെ നമ്മൾ ചൈതന്യ രാമായണത്തിലും ഒക്കെ പഠിച്ചു അല്ലെ, ഭാഗവതത്തിൽ തന്നെ പഠിച്ചു. ഒരു ബ്രാഹ്മണനായിട്ടും അവൻ അവന്റെ ധർമ്മങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ എന്താണ്, അവനെ ഒരിക്കലും ബ്രാഹ്മണനായിട്ട് കണക്കാക്കാൻ കഴിയില്ല. അവൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരിക്കും അല്ലെ. എന്നാൽ അവൻ ബ്രാഹ്മണന്റെ ആ ധർമ്മങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ എന്താണ്, അവൻ ശൂദ്രനേക്കാളും മതപ്പതിച്ചവനാണ്. എന്നാൽ ഒരു ശൂദ്രൻ, ചണ്ടാളൻ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ എന്താണ്, അവനെ ബ്രാഹ്മണനേക്കാളും ശ്രേഷ്ഠനായിട്ട് പരിഗണിക്കണം. അതുകൊണ്ടാണ് അവനെ തന്നെയും തന്റെ കുടുംബത്തെയും മോചിപ്പിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ടും ഒരു ബ്രാഹ്മണന്റെ കടമകൾ നിർവഹിക്കുന്നില്ലെങ്കിൽ എന്താണ്, അവനെ രക്ഷിക്കാൻ കഴിയില്ല. പിന്നീട് അവന്റെ കുടുംബത്തിന്റെ കാര്യം പറയാനായിട്ടില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, ഈ വർണ്ണാശ്രമ ധർമ്മങ്ങള് പാലിക്കണം. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും അല്ലെ. ആശ്രമങ്ങള് ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസം, 4 ആശ്രമം. അപ്പൊ ഇവിടെ പ്രിയവ്രത മഹാരാജാവിനോട് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുവാനായിട്ടാണ് പറയുന്നത്. സ്വന്തം പിതാവ് പറഞ്ഞ് അത് കേൾക്കാതെ മുത്തശ്ശൻ വന്നിട്ട് പറയുന്നു, ബ്രഹ്മാവ് വന്നിട്ട് പറയുന്നു ഇതാണ്, ഇത് ഭഗവാന്റെ ആജ്ഞയാണ്, ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ്, ഇതനുസരിക്കണം. അവസാനം അദ്ദേഹം ഇത് സ്വീകരിക്കുന്നുണ്ട്. അത് നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. പ്രിയവ്രത മഹാരാജാവിന് 10 പുത്രന്മാരുണ്ടാവും. സാമൂഹിക സമ്പ്രദായം 4 ക്രമങ്ങൾ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ യോഗ്യതകളുടെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചത്. എങ്ങനെ തന്നെയായാലും ഇത് സംബന്ധിച്ച് ചില വിവാദങ്ങളുണ്ട്. ഒരുവൻ അവന്റെ കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങളുടെയും യോഗ്യതകളുടെയും അടിസ്ഥാനത്തിലാണ് ശരീരം ലഭിക്കുന്നതെങ്കിൽ അവന്റെ സാമൂഹിക അന്തസ്സ് നിശ്ചയിക്കേണ്ടത് അവന്റെ ജന്മം കൊണ്ടാണെന്ന് ചിലർ പറയുന്നു. എന്നാൽ അവന്റെ ഗുണങ്ങളും കർമ്മങ്ങളും ഈ ജന്മത്തിൽ പോലും മാറ്റാൻ കഴിയുമെന്നിരിക്കുകയെ കഴിഞ്ഞ ജീവിതത്തിലെ ഗുണങ്ങളുടെയും കർമ്മങ്ങളുടെയും പരിഗണന അനിവാര്യമല്ലെന്ന് മറ്റു ചിലർ പറയുന്നു. അതിനാൽ സാമൂഹിക ക്രമത്തിലെ 4 വിഭാഗങ്ങൾ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ ഈ ജീവിതത്തിലെ യോഗ്യതകൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് ക്രമീകരിക്കണമെന്നും അവർ വാദിക്കുന്നു. ഈ വീക്ഷണഗതിയെ ശ്രീമദ് ഭാഗവത്തിൽ നാരദമുനി ശരിവെക്കുന്നു. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും ലക്ഷണങ്ങളെ കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശം നൽകുമ്പോൾ ലക്ഷണങ്ങൾ നിരീക്ഷിക്കേണ്ടത് സമൂഹമാണെന്ന് നാരദമുനി പറഞ്ഞു. മറ്റു വാക്കുള്ള ഒരു വ്യക്തി ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിക്കുന്നതെങ്കിലും അവന്
ശൂദ്രന്റെ ലക്ഷണങ്ങളാണുള്ളതെങ്കിൽ അവനെ ശൂദ്രനായിട്ട് കണക്കാക്കും. അതുപോലെ ശൂദ്രഭവനത്തിലാണ് ജനിക്കുന്നതെങ്കിലും അവന് ബ്രാഹ്മണീയ ലക്ഷണങ്ങളുള്ള പക്ഷം അവനെ ബ്രാഹ്മണനായി പരിഗണിക്കും. ഇവിടെ കാണാം, ഇവിടെ ബാംഗ്ലൂരിലൊക്കെ ധാരാളം കോളേജുകൾ, ധാരാളം ബ്രാഹ്മണ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. അവരൊക്കെ ഇവിടെയുള്ള മോശമായിട്ടുള്ള കുട്ടികെട്ട് കാരണം അവർ മദ്യവും മയക്കുമരുന്നും മാംസവും ഇതൊക്കെ ഭക്ഷിക്കും. അതാണ്. അപ്പൊ അവര് യഥാർത്ഥ ബ്രാഹ്മണരാണ്. അപ്പോ അതെന്താണ്, അവരുടെ അസോസിയേഷൻ കൊണ്ട് അങ്ങനെ ആവുന്നു അല്ലെ. മോശം അസോസിയേഷൻ കാരണം അവരും മോശമായി തീരും അല്ലെ. അപ്പൊ അവരെ വീക്ഷിക്കുന്ന ഒരാളെന്താ, അവരെ അറിയുന്ന ഒരാളെന്ന് പറയും ഇവനോ ബ്രാഹ്മണൻ അല്ലെ, ഇങ്ങനെയാണോ ബ്രാഹ്മണർ ജീവിക്കേണ്ടത് എന്നത് അല്ലെ. അപ്പൊ എന്താ പറയുന്നത്, സമൂഹം നിരീക്ഷിക്കും അല്ലെ, അതനുസരിച്ചിട്ടാണ് അവന്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അവനെ ബ്രാഹ്മണനാണ് ശൂദ്രനാണ്, അത് ജന്മം കൊണ്ടല്ല. ഒരു ശൂദ്രനായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിലും അവന് ബ്രാഹ്മണീയ ലക്ഷണങ്ങളുണ്ടവൻ, ഒരു ബ്രാഹ്മണന്റേതായിട്ടുള്ള ധർമ്മങ്ങൾ അവൻ പാലിക്കുന്നുണ്ടെങ്കിലാണ് അവനെ ബ്രാഹ്മണനായി പരിഗണിക്കുന്നത്. വർണ്ണാശ്രമ സമ്പ്രദായം തികച്ചും ശാസ്ത്രീയമാണ്. അതിനാൽ നാം വൈദിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും വിഭജനങ്ങൾ സ്വീകരിക്കുന്ന പക്ഷം നമ്മുടെ ജീവിതങ്ങൾ വിജയപ്രദമാകും. മനുഷ്യ സമൂഹം അങ്ങനെ വിഭജിക്കപ്പെടുകയും ക്രമീകരിക്കപ്പെടുകയും ചെയ്തില്ലെങ്കിൽ അതിന് പരിപൂർണമാകാൻ കഴിയില്ല. ഇതിനു വേണ്ടിയിട്ടാണ് ഇത് നല്ല രീതിയിൽ എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വർണ്ണാശ്രമ ധർമ്മം സ്വീകരിച്ചത്. ബ്രാഹ്മണർ വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെയും പഠിപ്പിക്കുക എന്നുള്ളത് അല്ലെ. അതുപോലെ ക്ഷത്രിയർ രാജ്യത്തെ സംരക്ഷിക്കുക, രാജ്യത്തിന് പ്രജകൾക്ക് സംരക്ഷണം നൽകുക. അതുപോലെ തന്നെ വൈശ്യരി കൃഷി, വാണിജ്യം, ഗോരക്ഷ ഒക്കെ അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ ശൂദ്രര് ഈ എല്ലാ വിഭാഗങ്ങളെയും സഹായിക്കുക എന്നുള്ളത്. വിഷ്ണു പുരാണത്തിൽ പറഞ്ഞു, വർണ്ണാശ്രമാചാരവത പുരുഷേണ പരപുമാൻ വിഷ്ണുരാരാധ്യതി ബന്ധ നാന്യതത്വോഷ്ണ. കാരണം പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ വിഷ്ണു ഭഗവാൻ വർണ്ണാശ്രമ ധർമ്മത്തിലെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ ശരിയായ നിർവഹണത്തിലൂടെ ആരാധിക്കപ്പെടുന്ന പരമദിവ്യകൃഷ്ണനായ ഭഗവാനെ സംതൃപ്തനാക്കുന്നതിന് വേറൊരു മാർഗവുമില്ല. 4 വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും സുസ്ഥാപിത ആചാരത്തിൽ നിശ്ചയമായും നിലകൊള്ളണം. മനുഷ്യ സമൂഹം മുഴുവൻ വിഷ്ണു ആരാധനയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ടുള്ളതാണ്. ഇതാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അഥവാ പരിപൂർണതയിൽ നിന്ന് മനുഷ്യ സമൂഹത്തിന് അറിയില്ല. അതിനാൽ വിഷ്ണുവിനെ ആരാധിക്കുന്നതിന് പകരം പദാർത്ഥത്തെ ആരാധിക്കുവാൻ മനുഷ്യൻ അഭ്യസിക്കപ്പെട്ടു. ആധുനിക സമൂഹത്തിന്റെ സംവിധാനം അനുസരിച്ച് പദാർത്ഥത്തെ കൗശലം കൊണ്ട് അമ്പനശുംബികളായ വലിയ പാതകളും മോട്ടോർ വാഹനങ്ങളും മറ്റുമാക്കി പരിഷ്കാരത്തിൽ പുരോഗതി ആർജിക്കാമെന്ന് ആൾ ചിന്തിക്കുന്നു. ഇത്തരമൊരു പരിഷ്കാരം നിശ്ചയമായി ഭൗതികമാണ്. കാരണം അതിന്റെ ആളുകൾക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് അറിയില്ല. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം വിഷ്ണുവിലെത്തുകയാണ്. പക്ഷേ അതിന് ശ്രമിക്കാത്ത ഭൗതിക ശക്തിയുടെ ബാഹ്യാവിഷ്കാരത്താൽ മതിഭ്രമം ബാധിച്ച മനുഷ്യർ പദാർത്ഥങ്ങൾക്ക് പിന്നാലെ പരക്കം പായുന്നതിനാൽ ഭൗതിക പുരോഗതിയുടെ മുന്നേറ്റം അന്ധതയാണ്. ഭൗതിക പുരോഗതിക്ക് ആഹ്വാനം ചെയ്യുന്ന നേതാക്കൾ അന്ധരുമാണ്. അവർ അവരുടെ അണികളെ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കുന്നു. ഇതൊന്നും വേണ്ട, ആത്മീയവാദിയൊന്നും വേണ്ട. ഞങ്ങളുടെ കൂടെ വരും, ഞങ്ങളുടെ പിന്നാലെ അല്ലെ കുടിയൊക്കെ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുക. അവരെന്താണ്, അവരന്ധരാണ് അല്ലെ. അവരുടെ പിന്നാലെ വരുന്നവരും അന്ധരായിരിക്കും. അതുകൊണ്ടാണ് മുന്നേ നടക്കുന്നവരെ കണ്ണു കാണുന്നില്ലെങ്കിൽ എന്താണ്, അവൻ കുഴിയിൽ വീഴും, പിറകിൽ വരുന്നവരും ഒക്കെ കുഴിയിൽ വീഴും അല്ലെ. ഒരു അന്ധനെ നയിക്കാനായിട്ടാവില്ല അല്ലെ. ഒരു അന്ധനെ നയിക്കണമെങ്കിൽ എന്താണ്, കാഴ്ചയുള്ള ഒരാൾ വേണം. അപ്പൊ അതാണിപ്പോൾ അതിനുശേഷങ്ങളിൽ വരുന്ന ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചു അല്ലെ. എന്റെ പ്രിയപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന ഗുണങ്ങളോടുള്ള നമ്മുടെ സംസർഗത്തിനനുസരിച്ച് പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ നമുക്ക് നമ്മുടെ ശരീരവും സുഖദുഃഖങ്ങളും നൽകുന്നു. അതിനാൽ ഒരുവൻ അവന്റെ യഥാർത്ഥ സ്ഥിതിയിൽ തുടരുകയും പരമദിവ്യകൃഷ്ണനായ ഭഗവാനാൽ നയിക്കപ്പെടുകയും വേണം. അന്ധനായ ഒരാൾ എല്ലാം കാണാൻ കണ്ണുകളുള്ള ഒരു വ്യക്തിയാൽ നയിക്കപ്പെടുന്നു. ഇതാണ് അന്ധനായിട്ടുള്ള ഒരാൾ എന്താണ്, കാഴ്ചയുള്ള ഒരാളുടെ നിർദ്ദേശങ്ങൾ അയാളുടെ കൈപിടിച്ച് നടക്കണം അല്ലെ. എന്നാലേ കുഴിയിൽ വീഴാതെ രക്ഷപ്പെട്ടു. അല്ലാതെ അന്ധന്റെ കൈപിടിച്ച് നടന്നതുകൊണ്ട് യാതൊരു പ്രയോജനമുള്ള, രണ്ടുപേരും പൊട്ടക്കുഴിയിൽ വീഴും അല്ലെ. അതാണ് ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. പല ആൾക്കാരും പൊളിറ്റീഷ്യന്മാരും മറ്റുള്ള പല നേതാക്കന്മാരും അവരൊക്കെ എന്താണ്, അവരുടെ അനുയായികളെയൊക്കെ പൊട്ടക്കുഴിയിൽ കൊണ്ടിടുകയും അല്ലെ. അവരോട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുഷ്ഠിക്കരുത്, നിങ്ങളൊക്കെ അങ്ങനെയുള്ളവരല്ല എന്ന് പറഞ്ഞ്
അവരെയൊക്കെ കുഴിയിലേക്ക് കൊണ്ടിരിക്കും. അല്ലെ, നിങ്ങളൊക്കെ ധീരന്മാരാണ്, നിങ്ങളൊന്നും ആ പദ സ്വീകരിക്കും. ഭഗവാൻ ഭഗവത്ഗീത ധീരസ്തത്രന്റെ മുഖ്യത എന്ന് പറയുന്നത് എങ്ങനെയുള്ള ആളാണ്? നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായ അംശമാണ്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക ആണ് നമ്മുടെ ലക്ഷ്യം. ഇത് മനസ്സിലാക്കുന്ന ഒരാളാണ് ധീരൻ എന്നാണ് പറയുന്നത്. അല്ലെ, എന്നാൽ ഭഗവാനെ മറന്നിട്ട് ജീവിക്കുന്നവരെയാണ് ഇന്നത്തെ കാലത്ത് കലിയുഗത്തിൽ ധീരന്മാരെന്ന് പറയുന്നത്. അവര് വീണ്ടും വീണ്ടും അധമ ജന്മങ്ങളിലേക്ക് പോവുകയും, അല്ലെ, അതുകൊണ്ടാണ് ഭഗവാനെ കുറ്റം പറഞ്ഞ് ഭഗവാനിൽ വിശ്വാസമില്ലാതെ ജീവിക്കും. ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യൻ ജീവിതം ലഭിച്ചിട്ടും അത് ദുരുപയോഗം ചെയ്യുന്നു. അല്ലെ, അതിന്റെ ശിക്ഷ ഭൗതിക തീർച്ചയായിട്ടും നൽകും, അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾ കണ്ണ് കാണുന്ന ഒരാളെ പിന്തുടരുന്നതാണ് യഥാർത്ഥ വഴി. അപ്പൊ എന്താ പറയുന്നത്? അന്ധനായ ഒരാൾ എല്ലാം കാണാൻ കണ്ണുകളുള്ള ഒരു വ്യക്തിയാൽ നയിക്കപ്പെടുന്നത് പോലെ എന്താണ് പറയുന്നത്? പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാനാൽ നമ്മൾ നയിക്കപ്പെടണം. അല്ലെ, നമുക്കറിയാം ഭഗവത്ഗീത നമ്മൾ കണ്ടു, അല്ലെ, മഹാഭാരത യുദ്ധത്തിൽ ഭഗവാനാൽ നയിക്കപ്പെട്ടത് കൊണ്ട് പാണ്ഡവരൊക്കെ രക്ഷപ്പെട്ടു. അല്ലെ, അത്രയും വലിയ യുദ്ധത്തിൽ എല്ലാ സൈനികരും മരിച്ചു, എല്ലാവരും. അല്ലെ, അത്രയും വില്ലാളി വീരന്മാരായിട്ടുള്ള ദ്രോണരും ഭീഷ്മരും മറ്റുള്ള കൃപാചാര്യരും മറ്റുള്ളവരൊക്കെ എന്തായിരുന്നു? പാണ്ഡവരുടെ മറുപക്ഷത്തായിരുന്നു. അല്ലെ, എങ്കിലും അവർക്ക് വിജയം നേടാനായിട്ട് സാധിച്ചു. എന്താണ്? ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഭഗവാനാണ് അവിടെ പാണ്ഡവരെ നയിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെ, എത്രയോ ഭീഷ്മരുടെയും മറ്റു ദ്രോണരുടെയും ഒക്കെ അസ്ത്രങ്ങൾ ഏറ്റിട്ട് പാണ്ഡവരൊക്കെ ഇല്ലാതാവേണ്ടതാണ്. എന്നാൽ ഭഗവാൻ ആ യുദ്ധത്തെ പാണ്ഡവരെ നയിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണ വിജയം ഉണ്ടായി. അല്ലെ, അപ്പൊ എന്താണ്? നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ വരുന്നതൊക്കെ, നമ്മുടെ എന്താ പറയാ, ബുദ്ധിയിൽ വരുന്ന കാര്യങ്ങളൊക്കെ ശരിയായിരിക്കില്ല ഒരിക്കലും. അപ്പൊ എന്താണ് വേണ്ടത്? ഭഗവാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കുക. അല്ലാതെ നമ്മുടെ തന്നെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരിക്കലും വിജയം നേടാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അല്ലെ, അപ്പൊ ഭഗവാന്റെ പ്രതീതികളാണ് ആധ്യാത്മിക ഗുരുക്കന്മാർ, അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു. അല്ലാതെ മറ്റുള്ള ആൾക്കാരുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മൾ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാതെ ഭഗവാനെ മറന്ന് ജീവിക്കുക എന്താണ്? സർവനാശമായിരിക്കും. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീ പ്രഭുപാദ പരാജയ ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ കൃപാസിന്ധു ദേവശ പരിധാനം ഭാവനത്തി വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ നിത്യ ശ്രീ പ്രഭുപാദ പരാജയ